हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഇന്ന് ലാസ്റ്റ് 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണതയിൽ എത്തി നിൽക്കാണ് നമുക്ക്. അപ്പൊ അധ്യായത്തിലോട്ട് കടക്കാം. നമുക്ക് മ്യൂട്ട് ചെയ്യണ്ട എല്ലാവരെയും. हरे कृष्णा. ओम नमो भगवते वासुदेवाय. अर्जुन उवाच सन्न्यासस्य महाबाहो तत्त्वमिच्छामि वेदितुं त्यागस्य च ऋषिकेश पृथक् केशिनिषूदन. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ പറഞ്ഞത്? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, എനിക്ക് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോ എന്താണ്? ഭഗവത്ഗീതയില് നമുക്കറിയാവുന്നതാണ്, ഭഗവത്ഗീതയില് എല്ലാ പറയുന്നത് എന്താണ്? ഭക്തിപൂർവമായ ഭഗവാന്റെ സേവനത്തെ കുറിച്ചാണ് അല്ലെ. ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക. അതിന് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഓരോ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോ ഇവിടെ ഈ അധ്യായത്തില് ഈ ശ്ലോകത്തില് ഭഗവാനെ അർജുനൻ എന്ന് പറയുന്നത് ഒന്ന് ഋഷികേശ എന്ന് വിളിക്കുന്നു, ഒന്ന് കേശി നിഷൂദന എന്ന് പറയുന്നത്. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ എന്താ പറയാ, കേശി നിഷൂദന എന്താ പറയാ, കേശി നിഷൂദന, കേശിയെ വധിച്ചതിന് അതിന് കേശവൻ എന്ന പേര് മാർക്കുണ്ട്, ഭഗവാനുണ്ട് അല്ലെ. അത് ഇവിടെ അർജുനൻ ഭഗവാനെ കേശി നിഷൂദന എന്നാണ് സംബോധന ചെയ്തത്. അതുകൊണ്ട് അതായത് അർജുനൻ ഭഗവാന്റെ കയ്യാല് ഭഗവാന്റെ കയ്യാൽ കൊല്ലപ്പെട്ട അതിഭീകരനായ അസുരനായിരുന്ന ആര്? കേശി. അതേ ആ കേശിയെ കൊന്ന പോലെ തന്റെ ഉള്ളിലെ സംശയങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ അർജുനൻ കേശി നിഷൂദന എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഋഷികേശൻ നമുക്കറിയാം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അപ്പൊ അർജുനന് ആഗ്രഹമുണ്ട്, കാരണം അർജുനന്റെ ഉള്ളിലെ സംശയങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ അങ്ങനെ സംബോധന ചെയ്യുന്നത്. അപ്പൊ എന്താ ചോദിച്ചത് ഇവിടെ? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ വിദ്വാൻമാർ പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള വാഞ്ച എന്ന് വെച്ചാല് ആഗ്രഹം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. അപ്പൊ സർവകർമ്മങ്ങളെയും ഉപേക്ഷിക്കുന്നതിനെ ത്യാഗമെന്നും ഭൗതികമായിട്ടുള്ള സർവകർമ്മങ്ങളെയും ത്യജിക്കുന്നതിനെ നമ്മൾ എന്താ പറയണത്? ത്യാഗം എന്ന് പറയുന്നു. പിന്നെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, ആ കർമ്മത്തിന് ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയും. കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ത്യാഗം എന്ന് പറയുന്നു. അപ്പൊ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ത്യാഗം, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം.
എന്ന് വിദ്വാൻമാർ പറയുന്നു എന്നാ പറഞ്ഞത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം അല്ല ഭഗവാൻ പറയുന്നത്, ബുദ്ധിമാന്മാരായവർ പറയുന്നത് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണം എന്നാണ്. പിന്നെ യജ്ഞം, തപസ്, ദാനം ഇവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ഋഷികള് അഭിപ്രായപ്പെടുന്നുണ്ട്. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഈ ഭഗവാൻ പറയാൻ പോകാണ്. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ത്യാഗത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിധി നിർണയം, ഭഗവാൻ എന്താണോ അത് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണത് 3ഉം. അപ്പൊ എന്താണ് യജ്ഞവും ദാനവും തപസ്സും? ഇത് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കർമ്മമല്ല, അത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശദീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ യജ്ഞം കൊണ്ടും ദാനം കൊണ്ടും തപസ് കൊണ്ടും സാധിക്കും. അതുകൊണ്ട് അതൊരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ലെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പം അനുഷ്ഠിക്കേണ്ടതാണ്, ഇതൊന്നും ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കാൻ ഇത് സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ആസക്തി ഇല്ലാതെ ഫലോദ്ദേശം കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങള്. കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ നിറവേറ്റണം. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ. അപ്പൊ നമ്മള് യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണ്. അത് എങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണിത്. അതായത് കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം, ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് പറയാണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നു. അപ്പൊ നമ്മളിവിടെ ത്യാഗം, യജ്ഞം, പിന്നെ ഏതൊക്കെ പറഞ്ഞത്? യജ്ഞം, ദാനം, തപസ് ഇതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? യജ്ഞം, ദാനം, തപസ്. ഇനി ഇവിടെ ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. ഏതാണ്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാകുന്നു. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾക്ക് നിയതമായിട്ടുള്ള, നമുക്ക് വിധിച്ചപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗത്തെ തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയാം. അതായത് അർജുനൻ നമുക്കറിയാം ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അതിലൊരു വരി നമ്മൾ പറഞ്ഞു. എന്താണ്? അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യാതിരുന്നാൽ അർജുനൻ എന്താണ്? തമോ ഗുണത്തിലുള്ള പ്രവൃത്തിയാണ് അവിടെ വരുന്നത്. കാരണം അർജുനന്റെ ധർമ്മമായിട്ടുള്ള യുദ്ധം അർജുനൻ നിരസിക്കുകയാണെങ്കിൽ അർജുനൻ ഏത് ഇതിൽ പോയി? തമോ ഗുണത്തിലായി അർജുനന്റെ പ്രവൃത്തി. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നിയത കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. പിന്നെ നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരം എന്ന് വെച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗം. അപ്പൊ നമുക്ക് ചില പ്രവർത്തികൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം ത്യാഗങ്ങളും എന്താണ്? ഉന്നതിയിലേക്ക് നയിക്കില്ല. നമ്മൾ അത്തരം പ്രവൃത്തി ഒരിക്കലും നമ്മുടെ ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക്. അപ്പൊ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് ക്ലേശകരമായിട്ടുള്ള പ്രവർത്തികൾ അത് നമ്മൾ ചെയ്യാതെ വിടുക, നിയത കർമ്മങ്ങൾ തന്നെ ചെയ്യാതെ വിടുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ
ഭൗതിക സംഗ്രഹിതനായി ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ ത്യാഗം 3 തരത്തില്: സാത്വികം, രാജസികം, താമസികം. സാത്വികമായിട്ടുള്ള ത്യാഗം എന്താണ്? ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗം. നിയത കർമ്മങ്ങൾ ക്ലേശകരമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ വിടുന്നത് എന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗം. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അങ്ങനെ നമ്മൾ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് മനസ്സിലാക്കാം. മനസ്സിലായോ 3 തരം ത്യാഗങ്ങൾ പറഞ്ഞത്? താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ, അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്തെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മനുഷ്യൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താവസ്ഥയിലാണ്. അയാൾക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല? സ്വകർമ്മ ഫലങ്ങളായ സുഖവും ദുഃഖവും അയാൾക്ക് അനുഭവിക്കപ്പെടേണ്ടി വരില്ല. കാരണം താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാവണമെങ്കിൽ എന്താണ്? അത്രയും ഉയർന്നൊരു വ്യക്തിയാവണല്ലേ, എന്നാൽ മാത്രമേ അയാൾക്ക് അത് അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരിക്കലും അയാളുടെ കർമ്മത്തിന്റെ ഫലം മുഴുവൻ ഭഗവാൻ അർപ്പിച്ചൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് അതിന്റെ സുഖ ദുഃഖങ്ങളൊന്നും അയാൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. ഇനി കർമ്മത്തെ കുറിച്ച് പറയാണ്. അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതമായിക്കൊണ്ട്, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അനാസക്തമായി, രാഗദ്വേഷരഹിതമായി, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. ആസക്തി ഇല്ല, രാഗദോഷങ്ങളും അതും ഇല്ലാവുന്നില്ല, ഫലത്തിൽ ആസക്തിയും ഇല്ല, പിന്നെ നിയന്ത്രിതമായ രീതിയിലാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ അത് സാത്വികമായിട്ടുള്ള കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യപ്പെടുന്ന കർമ്മം രാജസിക കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട് പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മങ്ങള്. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം പ്രവർത്തിക്കുന്നത് താമസികമായിട്ടുള്ള കർമ്മം. എന്താണ്? തുടർന്ന് ഉണ്ടാകാവുന്ന ഇപ്പൊ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശങ്ങളും ക്ലേശങ്ങളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് താമസികമായിട്ടുള്ള കർമ്മം. ഇപ്പൊ 3 തരം കർമ്മങ്ങൾ പറയാണ്. ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിട്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. ആഗ്രഹം നിറവേറ്റാനായിട്ട് മിഥ്യാ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യപ്പെടുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളോ അന്യർക്കുണ്ടാവുന്ന ദോഷങ്ങളോ ക്ലേശങ്ങളോ ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടോ ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 കർമ്മങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വിക ബുദ്ധി ഏതാണ്? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയാവുന്ന ബുദ്ധി ഏതാണ്? സാത്വികമായിട്ടുള്ള ബുദ്ധിയാണ്. ഇതൊക്കെ അറിയാവുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ളത്. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്താണ്? നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഇതൊക്കെ അറിയുന്ന ബുദ്ധി സാത്വികം. ഈ പറഞ്ഞതെല്ലാം അറിയാത്ത ബുദ്ധി രാജസികം. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി. കൺഫ്യൂഷൻ ആവുന്നുണ്ടോ ഇങ്ങനെ പറയുമ്പോ? ഹരേ കൃഷ്ണ.
ഇല്ല എവിടെ ആരും ക്ലിയർ അല്ലേ? ഉണ്ട് ക്ലിയർ ആണ്, മനസ്സിലാവുന്നുണ്ട്, ക്ലിയർ ആണ്. അടുത്തത്, ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. ഏതാണ്? ധർമ്മത്തെ അധർമ്മമായും കരുതുന്നു, അധർമ്മത്തെ ധർമ്മമായും കരുതുന്നു. അങ്ങനെ എപ്പോഴും തെറ്റായ വഴിക്ക് പോകാതിരിക്കില്ല, അത് അങ്ങനെ പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് ഏത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ അവരുടെ ബുദ്ധി എപ്പോഴും തെറ്റായ വഴിക്കായിരിക്കും. കാരണം അവര് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായുമാണ് കരുതുന്നത്. അതുകൊണ്ട് തെറ്റായ വഴിക്ക് പോകുന്ന ബുദ്ധിയാണ് താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരം ബുദ്ധികളെ കുറിച്ച് പറഞ്ഞു. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം മനസ്സിലാക്കുന്ന, ഇതെല്ലാം അറിയുന്ന ബുദ്ധി സാത്വിക ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അങ്ങനെ ബുദ്ധി 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചും നമുക്ക് മനസ്സിലായി. ഇപ്പൊ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞത് ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ? ത്യാഗത്തെ കുറിച്ചല്ലേ പറഞ്ഞത്? അതെ, ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. ത്യാഗത്തെ കുറിച്ച് എന്താ പറഞ്ഞ? 3 തരത്തില് നമ്മൾ പറഞ്ഞത്. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗാണ്. അത് പിന്നെ ക്ലേശകരാണ്, ബുദ്ധിമുട്ടെന്ന് കണക്കാക്കിയിട്ട് നമ്മള് ത്യജിക്കുകയാണെങ്കിൽ, ത്യാഗം എന്താ പറയുന്നത്, അത് ചെയ്യാതെ വിടുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. പിന്നെ ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗം. അങ്ങനെ ത്യാഗത്തിന്റെ 3 പറഞ്ഞു. പിന്നെ വന്നിട്ട് കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. അനാസക്തമായും രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ളത്. ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തത് എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഇതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസിക ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ നമ്മള് 3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താ പറയുന്നത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. ഭഗവാന്റെ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന നമുക്ക് എന്താണ്? ഭഗവാനിലുള്ള സാക്ഷാത്കാരം സിദ്ധിച്ചിട്ട് നമുക്ക് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക്, പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. എല്ലാത്തിലും സർവഭൂതങ്ങളിലും സമഭാവനയോടെയാണ് അവർ കാണാൻ സാധിക്കുന്നത്. അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ എങ്ങനെയുള്ളവരാണ് പറഞ്ഞ? ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവര് ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മത് ഭക്തിം ലഭതേ പരാം. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർക്ക് പരമസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളെയും സമഭാവനയോടെയാണ് കാണുന്നത്. അയാള് ഭഗവാന്റെ വിശുദ്ധ ഭക്തിയോടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ആരറിയാൻ സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെ അറിയാൻ സാധിക്കുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനാണെന്ന സത്യം. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന സത്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ എത്താനായിട്ട് സാധിക്കും. ആ ഭക്തി കൊണ്ട് തന്നെ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. എങ്ങനെ? ആ ഭക്തി കൊണ്ട് പൂർണ്ണത നേടിക്കഴിഞ്ഞാൽ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രം നമുക്ക് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തേ പറ്റൂ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വിപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമത്തെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനത്തെ ഒക്കെ പ്രവൃത്തി നമ്മൾ ചെയ്താലും ശരി, ഭഗവാനെ മാത്രമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും, ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. പിന്നെ അത് മാത്രല്ല, അവർക്ക് ഭഗവാന്റെ ധാമം, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേത്വമഹങ്കാരൻ നാശോഷ്യസി ന വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാനായിട്ട് കഴിയും. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിത്തീർന്നു കഴിഞ്ഞാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിപദം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിപദം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം എന്ന് പറയണം. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാല് ഭഗവാന്റെ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും, അല്ലെ അതിജീവിക്കാനായിട്ട് കഴിയും. ബോധവാനായിരിക്കണം ഭഗവാനില്. എങ്കിൽ മാത്രമാണ് ഭഗവാന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നമുക്ക് മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെയാണോ എങ്കിലോ നാശമായിരിക്കും ഫലം. നമുക്ക് മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാൻ പറയുന്നത് അനുസരിക്കാതെ വന്നാൽ നമുക്ക് എന്തായിരിക്കും ഫലം? നമുക്ക് നാശമായിരിക്കും ഫലം എന്ന് പറയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിയന്ത്രിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. പിന്നെ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന, ജീവാത്മാക്കളുടെ ഹൃദയത്തിലൊക്കെ കുടികൊള്ളുന്ന ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളിക്കൊണ്ട് ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്തത് പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത,
ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ള പരമപുരുഷൻ എന്ത് വേണം? ആത്മാർപ്പണം ചെയ്യണം. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടാനായിട്ട് സാധിക്കും, ശാശ്വതമായ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യുക. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് പരമമായിട്ടുള്ള ശാന്തി നേടാനും ശാശ്വതമായിട്ടുള്ള പരിഹാരം പ്രാപിക്കാനായിട്ടും സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ ശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ത് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ ഇപ്രകാരം വളരെ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനമാണ് എന്ത് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അത് നീ സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ത് തോന്നുന്നോ അത് ചെയ്യാനാ പറയണം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന ജ്ഞാനം എന്താണ്? വളരെ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ്. അപ്പൊ ഈ രഹസ്യജ്ഞാനം നിനക്ക് മനസ്സിലാക്കി തന്നത് കൊണ്ട് നീ എന്ത് ചെയ്യാ? ഇനി യഥേച്ഛസി തഥാ കുരു. നിനക്ക് എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ പ്രവർത്തിച്ചോളാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ നേരിട്ട് അർജുനനെ ഉപദേശിക്കുകയാണല്ലേ. അപ്പൊ നിനക്ക് ഇനി എന്താണോ ചെയ്യേണ്ടത് അത് നീ ചെയ്യുക. നിനക്ക് എല്ലാ കാര്യങ്ങളും ഗുണദോഷങ്ങള് വരും വരായികള് എല്ലാം നിനക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഇനി ഇതെല്ലാം സമഗ്രമായിട്ട് നീ ഒന്ന് ആലോചിച്ച ശേഷം നിനക്ക് എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക എന്നാണ് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എല്ലാ രഹസ്യവും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ അതെല്ലാം ആലോചിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ? നിനക്ക് ഏതാണോ ശരി അത് നീ ചെയ്യുക എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മന്മനാഭവ മത്ഭക്ത മധ്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതീജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ നിനക്ക് പ്രിയപ്പെട്ടവനാണ്, എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നിനക്ക് എന്നെ ഓർമ്മിക്കാനായിട്ട് സാധിക്കും, നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്തെന്നാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാല് നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. നീ എനിക്ക് പ്രിയപ്പെട്ടവനായിരിക്കും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും, ഭയപ്പെടേണ്ട. അപ്പൊ എന്ത് ചെയ്യണം? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ത്യജിച്ചിട്ട് നീ എന്നിൽ തന്നെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാല് നിനക്ക് എല്ലാ വിധത്തിലുള്ള പാപ പ്രതികരണങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ എന്താ പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷ ഇഷ്യാമി മാം ശുചഃ. അപ്പൊ സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടിക്കഴിഞ്ഞാൽ നിന്റെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. യാ ഇദം പരമം ഗുഹ്യം മത്ഭക്തോക്ഷഭിധ്യാസിതി ഭക്തിമയി പരാം കൃത്വ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, ഈ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഭക്തന്മാർക്ക് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നവൻ എങ്ങനെയുള്ളവനാണ്? ഭക്തിയുള്ളവനാണ്. ഭക്തിയുടെ സേവനം അവർക്ക്, ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ് അവർക്ക്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും.
എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവർക്ക് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ ഭഗവാനിലേക്ക് തന്നെ മടങ്ങിയെത്തുകയും ചെയ്യുന്നു, തിരിച്ചെത്തുകയും ചെയ്യും. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്രിമഃ ഭവിതാ നച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റാരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് വേറൊരാളില്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഭൃത്യനേക്കാൾ അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാ പറയണത്. ഈ പറഞ്ഞ ഭൃത്യനേക്കാൾ ഭഗവാന്റെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ ജ്ഞാനത്തെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമുള്ളവനാണ്. അപ്പൊ ഭഗവാന്റെ ഈ ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനാണ് ശുദ്ധ ഭക്തിയുത സേവനത്തിന് ഉറപ്പുള്ളവനാണ്. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് മറ്റൊരാളില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ പോലത്തെ ഗ്രന്ഥങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ പഠിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന എന്തൊക്കെ പുസ്തകം നമ്മളത് പഠിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം നമ്മൾ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായി ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം പഠിച്ചറിയുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് അവരൊക്കെ ചെയ്യുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങില്ല. അപ്പൊ ധനഞ്ജയ അർജുനോട് എന്താ പറയുന്നത്, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ, നീ ഇതൊക്കെ ശ്രദ്ധയോട് കേട്ടില്ലേ എന്നാ ചോദിക്കുന്നത്. അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായിട്ടുള്ള വ്യാമോഹമെല്ലാം നിനക്കിപ്പോ മാറിയില്ലേ എന്നാണ് ആര് ചോദിക്കുന്നത്, അർജുനനോട് ചോദിക്കുന്നത്. അപ്പൊ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനം കൊണ്ട് നിനക്കുള്ളവായിട്ടുള്ള എല്ലാ സംശയങ്ങളും ഇപ്പൊ നിന്റെ മാറിയില്ലേ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അർജുനൻ അപ്പൊ എന്താ പറയണത്, അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നിരിക്കുന്നു. അർജുനൻ എന്താ പറയണത്, ഇപ്പോ എന്റെ വ്യാമോഹം തീർന്നിരിക്കുന്നു, പിന്നെ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയണ, എന്റെ വ്യാമോഹം മാറിയിട്ടുണ്ട്, അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി, ഇപ്പോൾ ഞാൻ ദൃഢനാണ്, ദൃഢനിശ്ചയത്തിലുള്ളവനാണ്, അതുകൊണ്ട് അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ദൃഢനിശ്ചയത്തോടെ ഇരിക്കുന്ന ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇപ്പൊ എന്റെ വ്യാമോഹമൊക്കെ തീർന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്കിപ്പോ എന്ത് കിട്ടി, എന്റെ ബുദ്ധി തിരിച്ചു കിട്ടുകയും ചെയ്തു എന്ന് ഭഗവാനോട് അർജുനനോട് ആവശ്യം പറയാണ്. ഇരുന്നിട്ട് സഞ്ജയൻ പറഞ്ഞു, ഇനി സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ എന്താ പറയുന്നത്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരങ്ങളായി സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. അപ്പൊ ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണ അർജുനന്മാർ നടന്ന സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. അപ്പൊ അർജുനനും മഹാത്മാക്കളായിട്ടുള്ള അർജുനനും കൃഷ്ണനും തമ്മിൽ നടന്ന ഈ സംഭാഷണം ആര് കേട്ടു, സഞ്ജയൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം സഞ്ജയനെ കോൾമയിർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായ വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണനാണ് അർജുനനെ ഈ പരമരഹസ്യമായിട്ടുള്ള യോഗം ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് നേരിട്ടത് കേൾക്കാൻ ആർക്ക് സാധിക്കാണ്, സഞ്ജയന് സാധിക്കാണ്. സഞ്ജയന് എങ്ങനെയാണ് അത് സാധിച്ചത്, സഞ്ജയന് ദിവ്യ ചക്ഷുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു വ്യാസദേവൻ അല്ലെ, അങ്ങനെയാണ് സഞ്ജയന് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ സഞ്ജയൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, യോഗേശ്വരനായ കൃഷ്ണൻ അർജുനന് ഉപദേശങ്ങൾ കൊടുത്തപ്പോ അത് നേരിട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യം, അനുഗ്രഹം ആർക്ക് കിട്ടി, സഞ്ജയന് കിട്ടിയെന്ന് സഞ്ജയൻ പറയാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരങ്ങളായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരങ്ങളായിട്ടുള്ള ഈ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് വീണ്ടും വീണ്ടും കേട്ട് കേട്ട് ആലോചിച്ച് എന്താണ് അനുനിമിഷം
ആനന്ദപുളകിതനാകുന്നു. ആനന്ദപുളകിതനാകാണ് ചെയ്യുന്നത്. എങ്ങനെ? അത്ഭുതകരമായിട്ടുള്ള പുണ്യ സംവാദം കേട്ടുകൊണ്ട്, അർജുനന്റെയും ഭഗവാന്റെയും ആ സംവാദം കേട്ടുകൊണ്ട് അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുകയും വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാവുകയും ചെയ്യുന്നു. അപ്പം ഭഗവാന്റെ രൂപത്തെ കുറിച്ച് ആലോചിക്കും തോറും എനിക്ക് എന്താണ് സംഭവിക്കുന്നത്? വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. എന്താ പറഞ്ഞ? യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഈശ്വരവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എവിടെ യോഗേശ്വരനായ കൃഷ്ണൻ എവിടെയാണുള്ളത്, വില്ലാളി വീരനായ അർജുനൻ എവിടെയാണുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എവിടെയാണ് യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യവും വിജയവും ഉള്ളത്. പിന്നെ അത് മാത്രല്ല, അസാധാരണമായിട്ടുള്ള ശക്തിയും നീതിയും ഉള്ളതൊക്കെ എവിടെയാണ്? അവിടെ ആയിരിക്കും. എവിടെ? അർജുനനും ഭഗവാനും ഉള്ളിടത്ത്. അതായത് യോഗേശ്വരനായ കൃഷ്ണനും വില്ലാളി വീരനായിട്ടുള്ള അർജുനനും ഉള്ള സ്ഥലത്താണ് ഐശ്വര്യം ഉണ്ടാകുന്നതും നീതി ഉണ്ടാകുന്നതും അസാധാരണമായിട്ടൊരു ശക്തി പ്രകടമാകുന്ന എവിടെയാണ്? എവിടെ ഭഗവാൻ ഉണ്ടോ അവിടെ അർജുനൻ ഉണ്ടാവും. ഇവര് രണ്ടുപേരുമുള്ള സ്ഥലത്താണ് ഇത് പ്രകടമാകാനായിട്ട് സാധിക്കുന്നത്. അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും ഒക്കെ ഉണ്ടാവുക. അതാണ് ആരുടെ അഭിപ്രായം? ആരുടെയാണ് അഭിപ്രായം? ആരാ പറയുന്നത്? സഞ്ജയന്റെ അഭിപ്രായം. അതാണ് സഞ്ജയന്റെ അഭിപ്രായം. സഞ്ജയൻ എന്താ പറയണത്? യോഗേശ്വരനായ കൃഷ്ണനും അർജുനനും എവിടെയാണുള്ളത് അവിടെയാണ് ഐശ്വര്യവും വിജയവും ഉണ്ടാകുക, അസാധാരണമായിട്ടുള്ള ശക്തിയും നീതിയും ഉണ്ടാകുന്നത്. അതാണ് സഞ്ജയന്റെ അഭിപ്രായത്തിൽ പറയണം. അപ്പൊ എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശീർ വിജയോ ഇതാണ് ഭഗവത്ഗീതയിലെ 700-ാമത്തെ ശ്ലോകം. ലാസ്റ്റ് ശ്ലോകമാണ് വന്ന് നിൽക്കുന്നത്. നമ്മള് ഒന്നാമത്തെ ശ്ലോകം എന്തായിരുന്നു ഓർമ്മയുണ്ടോ? നമ്മള് അധ്യായം തുടങ്ങിയപ്പോഴത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ കുരുക്ഷേത്രേ മമ വേദായുത്സവക മമ കുർവത സഞ്ജയ. അല്ലെ? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഒന്നാമത്തെ അധ്യായത്തില് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റത്തില് സഞ്ജയൻ എന്താ പറയുന്നത്? എവിടെയാണോ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനും വില്ലാളി വീരനായിട്ടുള്ള അർജുനനും ഉള്ളത് അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും ഉള്ളത്, നീതിയും ഉള്ളത് അവിടെ തന്നെയാണ്. ഇതാണ് അഭിപ്രായം. അതാണ് അഭിപ്രായത്തിൽ പറയാം. അപ്പൊ നീതിയും ഒക്കെ ഉണ്ടാവുക എവിടെയാണ്? എവിടെ കൃഷ്ണൻ ഉണ്ടോ അർജുനൻ ഉണ്ടോ അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത് എന്നാണ് എന്റെ അഭിപ്രായം. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ട് ഇത്രയും പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യം പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവർ ഭയശോകാദികളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പൂകുന്നു. അപ്പൊ പവിത്രമായിട്ടുള്ള ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവർ ശോകാദികളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പൂകുന്നു. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിത്യവും ഭഗവത്ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കും, അതുപോലെ തന്നെ പുതിയ പാപങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു.
മലനിർമ്മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാംഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. നമ്മുടെ സംസാരമലത്തെ നശിപ്പിക്കാനായിട്ട് ഒരിക്കലും മാത്രം കുളിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മള് എന്തിനാ പറയണത്, നശിപ്പിക്കുന്നത്. 1 മിനിറ്റ്. പ്രതിദിനം സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ അഴുക്ക് മാറ്റും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ സ്നാനം ചെയ്തു കഴിഞ്ഞാല് നമ്മളെ സംസാരമലത്തെ നശിപ്പിക്കുന്നു എന്ന് പറയല്ലേ. സംസാരമലം എന്ന് വെച്ചാൽ എന്ത് ഉദ്ദേശിക്കുന്നത്? നീതിപൂർവമല്ലാത്ത സംസ്കാരം. എന്ത്? ഒന്ന് ശരീരത്തിലെ സംസാരം, നമ്മളുടെ അഴുക്കുകൾ മാറ്റുന്നത് അല്ലെ. അതിലെ എന്താണ് ഉദ്ദേശിച്ചത്? ഭൗതിക ജീവിതത്തിലെ അഴുക്കുകൾ. ഭൗതിക ജീവിത സംസാരം എന്ന് വെച്ചാൽ സംസാര സാഗരം എന്ന് നമ്മൾ സംസാരം എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ ലോകത്തെ ഭൗതിക ലോകത്തെ മലത്തെ നശിപ്പിക്കും. നമ്മളെ ഭൗതിക ലോകത്തെ അഴുക്കുകളെ ഇല്ലാതാക്കുന്നു അല്ലെ. ഗീതാസു ഗീതകർത്തവ്യ കിമന്യേ ശസ്ത്രവിസ്തരൈഹി യാസ്വയം പത്മനാഭസ്യ മുഖപത്മാദിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? അപ്പൊ ഭഗവത്ഗീത വളരെ നന്നായിട്ട് പഠിക്കേണ്ടതാണ്. അപ്പൊ വിഷ്ണുവിന്റെ മുഖത്ത് നിന്ന് നിർഗളിച്ച ഈ ഭഗവത്ഗീതയുള്ളപ്പോ മറ്റനേകം ശാസ്ത്രങ്ങള് നമുക്ക് എന്തിനാണ്? ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പൊ മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകുന്നില്ല? പുനർജന്മം ഉണ്ടാകുന്നില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. ഇതാണ് പറഞ്ഞ ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യകം തസ്യ ദേവസ്യ സേവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് കേട്ടില്ല, പറഞ്ഞു എന്തെങ്കിലും? നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. സന്യാസം, ത്യാഗം എന്നിവ എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? കർമ്മങ്ങളെ ത്യജിക്കുന്നത് സന്യാസമാണ്. സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നത്. ഫലങ്ങളെ ത്യജിക്കുന്നത് ത്യാഗം. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത് ത്യാഗവും വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ. സന്യാസം അല്ലെ? ഫലങ്ങളെ ത്യജിച്ച ത്യാഗമായി, കർമ്മത്തെ ത്യജിച്ചു കഴിഞ്ഞാല്. ശ്ലോകം 5 എന്താ പറഞ്ഞത്?
യജ്ഞം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടേണ്ടതല്ല. യജ്ഞവും തപസ്സും ഭാവനങ്ങളാണ്. യജ്ഞം ദാനം തപസ് ത്യജിക്കാൻ പാടില്ല. നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലേ? എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ ചെയ്യേണ്ടതാണ്. ആസക്തിയും ഫലോദ്ദേശം ചെയ്യേണ്ടത് യജ്ഞങ്ങളൊക്കെ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഉള്ള ഫലങ്ങൾ ആഗ്രഹിക്കാനായിട്ട് പാടില്ല. സാത്വികമായ ബുദ്ധി എന്താണ്? ചെയ്യേണ്ടത് എന്ത്, ചെയ്തുകൂടാത്തത് എന്താണ്? ചെയ്യേണ്ടത് എന്ത്, ചെയ്തുകൂടാത്തത് എന്താണ്? ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും കാരണമാവുന്ന എന്തെല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധി. ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത്, ഭയപ്പെടേണ്ടത് എന്ത്, ഭയപ്പെടാത്തത് ഭയപ്പെടേണ്ടതും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വിക. അറിയുന്ന ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള പറയുന്നത്. ശ്ലോകം 65 ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴും ഇങ്ങനെ ചെയ്തു എനിക്ക് മന്മന ഭഗമത്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനെ പ്രിയോസിമേ. എന്നെ എപ്പോഴും എന്റെ ഭക്തനാകുക, എന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എനിക്ക് പ്രിയപ്പെട്ടവനാണ് അല്ലെ? ശ്ലോകം 65 പറഞ്ഞു. സഞ്ജയൻ അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്തായിരുന്നു? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യം.